കുഞ്ഞിക്ക ഒരു ഡയലോഗ് പറയുന്നത് പണ്ട് നമ്മുടെ ഒരു ചാർലി എന്ന മൂവിയില് മീശപ്പുലി മലയിൽ മഞ്ഞ് പെയ്ത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതേപോലെ ഇനിയിപ്പോൾ ഞാൻ പറയുന്ന അടുത്ത ഡയലോഗാണ്, അറബിക്കടലിൽ മഴ പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതാണ് ചേർത്തിരിക്കുന്നത്. സ്റ്റേഡിയം ചെറിയ ക്ലിപ്പ്. അപ്പം നമ്മൾ മൺസൂൺ സീസണൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ മഴ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കടലിലൊക്കെ നല്ല മഴയാണ്. ഏത് സമയത്തും ഇരുണ്ട് മൂടിക്കെട്ടിയിട്ടാണ് ആകാശം ഫുൾ ടൈം. നമ്മൾ കൊളംബോയിൽ നിന്നിപ്പോൾ കൊച്ചിയിലേക്ക് പോവുകയാണ്, നമ്മുടെ സ്വന്തം കൊച്ചിയിലേക്ക്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്കാണ് ഇപ്പോൾ നമ്മൾ കപ്പൽ പോകുന്നത്. അപ്പം നമ്മൾ കേരളത്തിന് കന്യാകുമാരി കോസ്റ്റിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു 200 നോട്ടിക്കൽ മൈൽസിലാണ് ഉള്ളത്. അപ്പം നല്ല മഴക്കാറ് ഇടിയൊക്കെ ഉണ്ട്. രാത്രിയൊക്കെ നല്ല ഇടിയായിരുന്നു, ഇടി മഴയായിരുന്നു. ഉച്ച സമയമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ നല്ല മഴ പെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും മഴക്കാറൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് മഴ പെയ്യുന്നതൊക്കെ കാര്യങ്ങളൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് കപ്പലിൽ മഴ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും കപ്പൽ പോകുന്നത്. അപ്പം നിങ്ങളിതുവരെ ആരും കണ്ടിട്ടുണ്ടാകും. നമ്മൾ മലയാളികളൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണൽ കുറവായിരിക്കും. അപ്പം അങ്ങനത്തെ ഉള്ളവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ കുറേ പേരുടെ ഡൗട്ടായിരുന്നു, മഴ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നനയില്ലേ, കപ്പലിന് നനയില്ലേ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കപ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2006 ബിൽഡ് കപ്പലാണ്. 2006 നിർമ്മിച്ചൊരു കപ്പലാണ്. 261 മീറ്റർ ടോട്ടൽ ബാക്ക് തൊട്ടിട്ട് ഫ്രണ്ട് വരെ, അത് ആഫ്റ്റ് തൊട്ടിട്ട് ഫോർവേഡ് വരെ ഇതിന്റെ ലെങ്ത് ഉണ്ട്. ടോട്ടൽ ലെങ്ത് ഓവറോൾ എന്ന് പറഞ്ഞാൽ 261 മീറ്റർ ആണ്. ആൻഡ് ബ്രെഡ്ത്ത് എന്ന് പറഞ്ഞാൽ 32 മീറ്റർ ആണ് ഇതിന്റെ വീതി, കപ്പലിന്റെ വീതി. അപ്പം 261 മീറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ വലിയൊരു കപ്പലാണത്. ഏകദേശം 4150 TEU, 4150 TEU, 20 ഈക്വലന്റ് യൂണിറ്റ്. അതായത് 4150 20 ഫീറ്റ് കണ്ടെയ്നേഴ്സ് ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കപ്പലാണിത്. അപ്പം ഒരുപാട് വലിയ കപ്പലൊക്കെ 21,000, 22,000, 23,000 കണ്ടെയ്നേഴ്സ് ഒക്കെ ലോഡ് ചെയ്യാൻ പറ്റുന്ന വലിയ കപ്പലുകളൊക്കെ വന്നിട്ടുണ്ട്. 400 മീറ്റർ, 410 മീറ്റർ ഒക്കെ ഉള്ളത്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ ചെറുതാണ്. ഇത് 4150 മാത്രമേ ലോഡ് ചെയ്യുന്നുള്ളൂ. ബട്ട് നിങ്ങൾക്ക് റോഡിലൂടെ തന്നെ പോകുമ്പോൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും കണ്ടെയ്നേഴ്സിന്റെ ലെങ്ത് ഒക്കെ. ലോറിയിലൊക്കെ ഓരോ കണ്ടെയ്നർ 20 ഫീറ്റ് കണ്ടെയ്നേഴ്സ് പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം അങ്ങനത്തെ ഒരു 4150 കണ്ടെയ്നറാണ് ഈ കപ്പലിൽ ലോഡ് ചെയ്യുന്നത്. കപ്പലിന്റെ അടിഭാഗമുണ്ട്, കാർഗോ ഹോൾഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കൂടാതെ ടോപ്പ് ഓഫ് ഹാച്ച് കവർ, അവിടെയൊക്കെ ലോഡ് ചെയ്തിട്ടാണ് 6 ടയർ 7 ടയർ ഒക്കെ ആയിട്ടാണ് ലോഡ് ചെയ്യുന്നത് കണ്ടെയ്നേഴ്സ്. അപ്പം അതിന്റെ വീഡിയോസ് ഒക്കെ സെപ്പറേറ്റ് ഇനി വരും. അത് നമുക്ക് വേറെ വീഡിയോയിൽ കാണിക്കാം. അപ്പം ഈ കപ്പൽ എന്ന് പറഞ്ഞാൽ 192 മീറ്റർ. ഇപ്പം ഞാൻ നിൽക്കുന്നത് അക്കോമഡേഷനാണ്, ബ്രിഡ്ജ്, നാവിഗേറ്റിംഗ് ബ്രിഡ്ജിന്റെ റൈറ്റ് സൈഡ് നമ്മൾ സ്റ്റാർബോർഡ് സൈഡ് എന്ന് പറയാം. കപ്പലിന്റെ ലെഫ്റ്റ് സൈഡ് നമ്മൾ പോർട്ട് സൈഡ് എന്ന് പറയും. അപ്പം സ്റ്റാർബോർഡ് സൈഡിലാണ് അപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ സ്റ്റാർബോർഡ് സൈഡിൽ മീൻസ് ഈ നിൽക്കുന്ന വെറുതെ അക്കോമഡേഷന്റെ ടോപ്പ് സൈഡിൽ നാവിഗേറ്റിംഗ് ബ്രിഡ്ജ്. ഇവിടെ നിന്ന് കപ്പലിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് 192 മീറ്റർ ആണ്. ഓക്കെ, അതേപോലെ ഹാഫ് സൈഡിലേക്ക് 68 മീറ്റർ ഉണ്ട്. 68 മീറ്റർ കപ്പലിന്റെ ബാക്ക് സൈഡിലേക്ക് ഉണ്ട്, ഫ്രണ്ടിലേക്ക് 192 മീറ്റർ ഉണ്ട്. അതിന്റെ സെൻട്രലായിട്ടാണ് ഈ അക്കോമഡേഷൻ വരുന്നത്. അക്കോമഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 സ്റ്റാർ ഹോട്ടലിലെ ഒരു ഫെസിലിറ്റി എങ്ങനെ, 3 സ്റ്റാർ ഹോട്ടൽ എങ്ങനെ ഉണ്ടായിരിക്കും അതേപോലത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഒരുപാട് റൂംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സ്പെയർ റൂം ഉണ്ട്. കൂടെ എല്ലാ ഓഫീസേഴ്സിനും ക്രൂവിനും സെപ്പറേറ്റ് റൂം ഉണ്ട്. പിന്നെ സെൻട്രലൈസ്ഡ് AC ആണ്, നമുക്ക് റൂമിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, നോബ് വെച്ചിട്ട്. കൂടാതെ സെപ്പറേറ്റ് നമുക്ക് ടേബിൾ ഫാന്, ഹീറ്റർ, സെപ്പറേറ്റ് കോമൺ ആയിട്ടുള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം റൂമിൽ തന്നെ, സോഫ, ചെയർ, ടേബിള്, വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്ക് കപ്പലുണ്ട്. സോ എല്ലാവർക്കും ഓരോ റൂമുണ്ട്. കൂടാതെ ഇനി പുറത്തുനിന്ന് പുതിയ അഡീഷണൽ ആയിട്ട് സൂപ്പർ ന്യൂമറി, അതായത് വല്ല പാസഞ്ചേഴ്സ് അല്ലെ വല്ല ഫാമിലി ആരെങ്കിലും വരുന്ന അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് റൂംസ് ഉണ്ട്, സ്പെയർ റൂംസുകളുണ്ട്. കപ്പൽ വരുന്ന പൈലറ്റിന് താമസിക്കാനുള്ള പൈലറ്റ് റൂമുകളുണ്ട്. പിന്നെ റിക്രിയേഷൻ റൂം, ഓഫീസേഴ്സിന് സെപ്പറേറ്റ് ഉണ്ട്, ക്രൂവിന് സെപ്പറേറ്റ് ഉള്ള റിക്രിയേഷൻ സ്മോക്ക് റൂംസ് ഉണ്ട്. പിന്നെ ഫുഡ് കഴിക്കാൻ നമുക്ക് മെസ് റൂം ഉണ്ട്. ഓഫീസേഴ്സിന് സെപ്പറേറ്റ്, ക്രൂവിന് സെപ്പറേറ്റ് ഉണ്ട് മെസ് റൂമുകൾ. പിന്നെ കിച്ചണിന് കപ്പലിൽ ഗാലി എന്നാ പറയാം, ഗാലി. അങ്ങനെ പല സ്പെയർ റൂമുകൾ ഒരുപാടുണ്ട് നമുക്ക്. സെപ്പറേറ്റ് ആയിട്ടുള്ള പബ്ലിക് ടോയ്ലറ്റുകൾ എല്ലാണ്ട് ഒരു 5 സ്റ്റാർ 3 സ്റ്റാർ ഹോട്ടൽ എങ്ങനെ ഉണ്ടാകും അതേപോലത്തെ ഫെസിലിറ്റീസ് ആണ്. അപ്പം മഴ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റില്ല. മഴ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ എങ്ങനെ മഴ വരുമ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഒരു പ്രശ്നം പറ്റുന്നില്ല. ബട്ട് കാറ്റും മഴ വരുന്ന സമയത്ത് കപ്പൽ ആടുന്ന പ്രതിഭാസങ്ങളൊക്കെ ഉണ്ട്, റോളിംഗ് പിച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുക. അപ്പം അങ്ങനെ വരുന്ന സിറ്റുവേഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചിലപ്പോൾ ഇനി റിട്ടേൺ ഞങ്ങൾ ജബലലിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ നല്ല റോളിംഗ് പിച്ചിങ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അപ്പം നന്നായിട്ട് സീ റഫാവും. ഇപ്പം ജൂൺ എൻഡിലായിട്ടുള്ളൂ. ഇപ്പോൾ ജൂൺ ആയതുകൊണ്ട് തന്നെ വല്ലാതെ സീ റഫായിട്ടൊന്നുമില്ല. ബട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കടലിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മഴയുടെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല കിടിലം മഴ വരുന്നതിനേക്കാൾ ആദ്യം നിങ്ങൾ കണ്ടിട്ട് ആസ്വദിക്കുക. ഓക്കെ, പിന്നെ അതിൻ്റെ വോയിസ് ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. കാരണം നല്ല കാറ്റ് വരുന്നുണ്ട്. കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ വോയിസ് നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടാവും. പ്ലീസ് അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ആസ്വദിക്കൂ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് വേണ്ടി നമ്മൾ കാണാം.
ഇപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഗോപ്രോയുടെ ഹീറോ 8-ലാണ്. മുന്നത്തെ എല്ലാം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത് നമ്മുടെ iPhone 11 Pro Maxലാണ്. സോ അതിലെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഐഫോണിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ബ്രൈറ്റ്നസ് കൂടുതലായി കാണിക്കുന്നുണ്ട്. സോ ഇതാണ് ഒറിജിനൽ ഹീറോ 8-ൽ എടുക്കുമ്പോൾ ഒറിജിനൽ പിക്ചറാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്, വ്യൂ ആണ് കാണുന്നത്. കാർമേഘം കംപ്ലീറ്റ്ലി കവർ ചെയ്തിട്ടുണ്ട് ആകാശത്തെ. ഏതാനും നിമിഷങ്ങൾക്ക് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ ആ ക്ലൗഡിൻ്റെ തൊട്ടടുത്തെത്തുമ്പോൾ നമുക്ക് മഴ പെയ്യുന്നത് കാണാം. സോ നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അറൗണ്ട് 15 നോട്ടിലാണ് ഇപ്പോൾ കപ്പൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ സൗത്ത് കോസ്റ്റിൽ അടുക്കും തോറും മഴയുടെ അല്ലെങ്കിൽ കാർമേഘത്തിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുന്നു പോകുന്നു, അങ്ങനെ കണ്ടിന്യൂസ് വരുന്നില്ലെങ്കിലും ഇടവിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റ്സ് 15 മിനിറ്റ്സ് കാർമേഘത്തിൻ്റെ അടിയിൽ കപ്പൽ വരുമ്പോഴാണ് മഴ പെയ്യുന്നത്. ഇപ്പം ഞാൻ കപ്പലിൻ്റെ പോർട്ട് സൈഡ് അല്ലെങ്കിൽ ഇടതുഭാഗത്ത് വെച്ചിട്ടാണ് ഇപ്പം ഷൂട്ട് ചെയ്യുന്നത്. ഗോപ്രോ ഫിക്സ് ചെയ്തിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം നമ്മൾ കാർമേഘത്തിൻ്റെ അടുത്തെത്താനായിരിക്കുന്നത്. കാർമേഘം തൊട്ടടുത്തെത്തുമ്പോൾ തന്നെ മഴ കണ്ടിന്യൂസ് പെയ്യുന്നത് കാണാം. സോ ഈ മഴ ഏകദേശം ഒരു 30 മിനിറ്റ്സോളം കണ്ടിന്യൂസ് പെയ്തു. സോ വിസിബിലിറ്റി സഡൻലി 0 ആയി. സോ എൻ്റെ ഡ്യൂട്ടിയിലായിരുന്നു 12 to 4 ഡ്യൂട്ടിയിലായിരുന്നു സംഭവിച്ചത്. സോ വിസിബിലിറ്റി കംപ്ലീറ്റ്ലി 0 ആയി. കൂടാതെ ഓപ്പൺ സീ ആയതുകൊണ്ട് തന്നെ വലിയ ട്രാഫിക് ഫിഷിംഗ് ബോട്ടും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടുകളൊന്നും ഫേസ് ചെയ്തില്ല. ഒരു ഹാഫ് ആൻ അവർ കണ്ടിന്യൂസ് മഴ പെയ്തുകൊണ്ടേയിരുന്നു. സോ കപ്പലിൽ നമുക്ക് പുറത്ത് വിസിബിളായിട്ടൊന്നും കാണാൻ കഴിയുന്നില്ല. നമുക്ക് വൈപ്പർ, നമ്മൾ നോർമലി വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ വൈപ്പർ കപ്പലിനുണ്ട്. സോ കപ്പലിൻ്റെ ഈ ചില്ല് കൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബ്രിഡ്ജ് എന്ന് പറയും, നാവിഗേറ്റിംഗ് ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിൽ തന്നെ നമുക്ക് ഒരുപാട് വൈപ്പറും കാര്യങ്ങളെല്ലാം ഗ്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ കഴിയും. എന്നിരുന്നാലും നമുക്കൊന്നും കാണാൻ കഴിയില്ല. ബട്ട് റഡാറും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നത്. വല്ല കപ്പലുകളോ അല്ലെങ്കിൽ മറ്റു ബോട്ടുകളോ വല്ലതുണ്ടോ നമുക്ക് റഡാറിലോ അല്ലെങ്കിൽ എഗ്ഡീസിലെല്ലാം കാണാൻ കഴിയും. സോ അത് നോക്കിയിട്ടാണ് പിന്നെ നമ്മൾ നാവിഗേറ്റ് ചെയ്യുന്നത്, കപ്പൽ കൺട്രോൾ ചെയ്തിട്ട് അല്ലെങ്കിൽ കപ്പൽ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അരമണിക്കൂറത്തെ കണ്ടിന്യൂസ് പെയ്യലിന് ശേഷം ഇപ്പം തോർന്ന് തുടങ്ങിയിട്ടുണ്ട്. ബട്ട് വീണ്ടും കാർമേഘങ്ങളെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും നിങ്ങൾ വളരെ ഹെവി ആയിട്ട് കണ്ടിന്യൂസ് പെയ്യുന്ന ഒരു വ്യൂ നിങ്ങൾക്ക് കാണാം ഇനി അടുത്തതായിട്ട്. ഈ കാണുന്ന വ്യൂ കപ്പലിൻ്റെ കൺട്രോൾ സ്റ്റേഷൻ അല്ലെങ്കിൽ നമ്മൾ നാവിഗേറ്റിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ബ്രിഡ്ജിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. കാണാം, ഞാൻ വിസിബിലിറ്റി കംപ്ലീറ്റ്ലി 0 ആയിരിക്കും. എനിക്കൊന്നും പുറത്തേക്ക് കാണാൻ കഴിയുന്നില്ല. സോ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വൈപ്പർ സ്റ്റാർട്ട് ചെയ്തു. വൈപ്പറിൽ പുറത്തേക്ക് ചെറുതായിട്ട് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. സെയിം ടൈമിൽ തന്നെ VHF മോണിറ്റർ ചെയ്യുന്നുണ്ട്. കൂടാതെ റഡാറിലെല്ലാം മോണിറ്റർ ചെയ്തുകൊണ്ട് മറ്റ് കപ്പലുകളെല്ലാം നമ്മൾ വിളിക്കും. ഇൻ കേസ് നമ്മളെ കൊളീഷൻ കോഴ്സിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഫിഷിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ നമുക്ക് റഡാറിൽ കാണാം. സോ അത് ഞാൻ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കണ്ടീഷൻ നിങ്ങൾ കണ്ടില്ലേ, ഹെവി കണ്ടിന്യൂസ് മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഒന്നും കാണാൻ കഴിയില്ല. വിസിബിലിറ്റി 0 ആയിട്ട് മാറും. കഴിഞ്ഞൊരു വീക്കായിട്ട് ഞങ്ങൾ ബേ ഓഫ് ബംഗാളിലായിരുന്നു. അതായത് ഇന്ത്യയുടെ ഈസ്റ്റേൺ കോസ്റ്റിലായതുകൊണ്ട് തന്നെ വളരെ നല്ല ചൂട് അനുഭവപ്പെട്ടിരുന്ന ഏരിയയിൽ. അതുകൊണ്ട് മഴയോ മഴക്കാറോ ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കംപ്ലീറ്റ്ലി എന്താ പറയുക, നന്നായിട്ടുള്ള നല്ല ക്ലിയർ വിസിബിലിറ്റി ആയിരുന്നു ആ ഏരിയയിലുണ്ടായിരുന്നത്. സോ നമ്മൾ ശ്രീലങ്കയുടെ സൗത്ത് കോസ്റ്റിൽ വന്നു, കൊളംബോ ഡിപ്പാർച്ചർ ആയതിനു ശേഷം ആണ് ഇപ്പം വിസിബിലിറ്റി കംപ്ലീറ്റ്ലി ചേഞ്ച് ആയത്. അതായത് മീൻസ് റഫ് സീ സ്റ്റാർട്ട് ചെയ്തത്. സോ നിങ്ങൾക്കറിയാം, നമുക്ക് സൗത്ത് വെസ്റ്റ് മൺസൂൺ നോർമലി എഫക്ട് ചെയ്യുന്നത് ശ്രീലങ്കയുടെ വെസ്റ്റേൺ കോസ്റ്റ്, അതുപോലെ തന്നെ ഇന്ത്യയുടെ വെസ്റ്റേൺ കോസ്റ്റിലേക്കാണ് സൗത്ത് വെസ്റ്റ് മൺസൂണെ നന്നായിട്ട് ബാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ത്യയുടെ വെസ്റ്റേൺ കോസ്റ്റിലേക്ക് അടുക്കും തോറും നമ്മൾ സീ റഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കണ്ടിന്യൂസ് മഴയെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ബ്രിഡ്ജിൽ നിന്നാണ് ഞാൻ വ്യൂ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, മഴ എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പതിയെ അത് കുറഞ്ഞു വരുന്നതാണ് അതിൻ്റെ ശക്തി. ഏകദേശം ഒരു 1 hour ആയിട്ട് കണ്ടിന്യൂസിന് പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയോടൊപ്പം തന്നെ നല്ല കാറ്റും അടിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ ബ്രിഡ്ജിലെ ഡോറുകളെല്ലാം ക്ലോസ് ചെയ്ത് 2 സൈഡിലും പോർട്ടിലും സ്റ്റാബോളിലെ ഡോറെല്ലാം ക്ലോസ് ചെയ്തിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോർമലി കപ്പൽ പോർട്ടിലെത്തിന് മുന്നേ കപ്പൽ നന്നായിട്ടൊന്ന് ഫ്രഷ് വാട്ടർ കൊണ്ടല്ലേ ഫ്രഷ് വാട്ടർ നോർമലി വാഷ് ചെയ്യാറില്ല. സീ വാട്ടർ കൊണ്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റെല്ലാം പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്രഷ് വാട്ടർ കൊണ്ട് നോർമലി വാഷ് ചെയ്യാറുള്ളത്. സോ ഇപ്പം ഞങ്ങളിപ്പം കാണാം, നമുക്ക് നമ്മുടെ ഇന്ത്യയിലെ ഇപ്പോൾ ഈ കോസ്റ്റ് ഇന്ത്യൻ വെസ്റ്റ് കോസ്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കപ്പൽ വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടിന്യൂസ് ഹെവി റെയിൻ കിട്ടുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഷിപ്പ് നന്നായിട്ട് ക്ലീൻ ആവും. എല്ലാ ചെളികളും കാര്യങ്ങളെല്ലാം പോയി കിട്ടും. അതുകൊണ്ട് ഷിപ്പ് വാഷ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഷിപ്പ് വാഷ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ സ്വന്തം വാഹനങ്ങൾ, കാറുകളും ബൈക്കുകളും നമ്മൾ വാഷ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഷിപ്പിൻ്റെ പുറം ഭാഗങ്ങൾ നന്നായിട്ട് നമ്മൾ കഴുകി ക്ലീൻ ചെയ്യും. അതിനെയാണ് ഷിപ്പ് വാഷ് ചെയ്യുക എന്ന് പറയുന്നത്. മഴ പെയ്ത് തോർന്നു കഴിഞ്ഞാൽ എപ്പോഴും നല്ലൊരു വിസിബിലിറ്റി ആയിരിക്കും, നല്ല ക്ലിയർ വിസിബിലിറ്റി ആയിരിക്കും. സോ ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് നല്ല ക്ലിയർ വിസിബിലിറ്റിയാണ്. ഇപ്പം മഴ പതിയെ തോർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നല്ല ക്ലിയർ വിസിബിലിറ്റി ആയിരിക്കും കുറച്ച് സമയത്തേക്ക്. അടുത്ത മഴക്കാർ അല്ലെങ്കിൽ അടുത്ത മഴ വരുന്നവരെ നല്ല വിസിബിലിറ്റി, നല്ല ക്ലിയർ ആയിരിക്കും. അങ്ങനെ അവസാനത്തെ ഡ്രോപ്പ് ഒലിച്ചിറങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 27 to 28 ഡിഗ്രിയാണ് കാണിക്കുന്നത്. കണ്ടിന്യൂസ് റെയിൻ ആയതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് എല്ലാം മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം മഴ പെയ്ത് തോർന്നു. അപ്പം നല്ല വിസിബിലിറ്റിയാണ്. ഏകദേശം 7 to 8 മൈൽസ് വരെ എനിക്ക് എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് കാണാം, കപ്പലിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. നേരത്തെ കണ്ടിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുണ്ട് ഇപ്പോൾ. ഇനി അടുത്ത പോർട്ട് കൊച്ചിയാണ്. നാളെ ഉച്ചയോട് കൂടി ഞങ്ങൾ കൊച്ചിൻ പോർട്ടിലെത്തും. ബാക്കി വീഡിയോസ് എല്ലാം ഇനി അവിടുന്ന് സെപ്പറേറ്റ് വീഡിയോസ് എല്ലാം വരുന്നതാണ്. വീഡിയോ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. ഓക്കെ, നല്ല കാഴ്ചകളുമായിട്ട് ഇനിയും ഓരോ ദിവസങ്ങളിൽ ഇടവിട്ട് വരും. ഓക്കെ, ഇനിയിപ്പോൾ കൊച്ചിയിലേക്ക് അടുത്ത വീഡിയോ വരാൻ കൊച്ചിയിലേക്ക് കപ്പൽ കയറുന്നതിൻ്റെ വീഡിയോ, കണ്ടെയ്നർ പോർട്ട്, നമ്മുടെ വല്ലാർപോടെ കണ്ടെയ്നർ പോർട്ട് ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന് ചെറിയൊരു വിശ്വാസമാണ് ഇനി അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അറബിക്കടലിൽ പോകുന്ന കാഴ്ചയും ജബലലി പോർട്ടിലെത്തുന്നതും. കൊച്ചി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പോർട്ട് ജബലലിയാണ്, UAE. അപ്പം അവിടെ ഒരു 5 days കഴിഞ്ഞിട്ടാണ് നമ്മൾ എത്തുന്നത്. ജൂലൈ 5 എത്തുന്നത്. അപ്പം അവിടുത്തെ വീഡിയോസ്, ബാക്കി കാര്യങ്ങൾ, കപ്പലിൽ എങ്ങനെയാണ് ബങ്കറിങ് ഓപ്പറേഷൻ, അതായത് കപ്പലിൽ ഇന്ധനം എങ്ങനെ കയറ്റുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനി വരുന്നത്. പിന്നെ കൂടാതെ കാർഗോ ഓപ്പറേഷനിൽ കണ്ടെയ്നേഴ്സ് എല്ലാം എങ്ങനെ ലോഡ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വരും. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. നല്ല കിടിലൻ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ ബൈ.